ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും ഇതുപോലെ റോസാപ്പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അതിന് പറ്റിയ നല്ലൊരു വളത്തിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നതിന് മുമ്പായി ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. റോസാ ചെടികളെ ഇഷ്ടപ്പെടുന്നവരും വളർത്തുന്നവരും ഈ വീഡിയോ നിർബന്ധമായിട്ട് ഒന്ന് കണ്ടിരിക്കണേ. കാരണം അവർക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വളമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ താരം എന്ന് പറയുന്നത് ഞാൻ ഈ കാണിക്കാൻ പോകുന്നതാണ്. ഇതിന്റെ പേരാണ് മൈക്രോണൽ റോസ് മിക്സ്. ഈ റോസ് മിക്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നറിയോ? നമ്മുടെ റോസാ ചെടികൾക്ക് പൂക്കൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ വളം മാത്രം കൊടുത്താൽ മതി, നന്നായി പൂക്കൾ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, എത്ര മുരടിച്ച റോസ് ആണെന്നുണ്ടെങ്കിലും ഉഷാറായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു വളം മാത്രം മതി. 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്, റോസിൽ പൂക്കൾ ഉണ്ടാവാൻ ഈ ഒരു വളം മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. നിങ്ങൾക്ക് എന്തായാലും ഒറ്റ തവണ യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ വീട്ടിലെ ചെടികൾക്ക് വരുന്ന മാറ്റം തിരിച്ചറിയാൻ പറ്റും. അത്ര നല്ലൊരു വളമാണിത്. ഞാനിപ്പോൾ ഈ റോസ് മിക്സ് ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ്, അതായത് 100% എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും മാറ്റം തിരിച്ചറിയാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ റോസിന് പൂക്കൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വളം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഈ വളം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ റോസ് മിക്സ് ഒന്ന് പൊളിച്ചു നോക്കാം. ഇത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദാ ഈ ഒരു കവറിൽ ഇത്രയാണ് നമ്മൾ റോസ് മിക്സ് വരുന്നത്. ഇത് ഞാൻ കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം. വെറും 1 സ്പൂണ് മാത്രം നമ്മൾ റോസിന് ഇട്ട് കൊടുത്താൽ മതി. ഒരു റോസിന് ഒറ്റ സ്പൂണ് മാത്രം വളം ഇട്ട് കൊടുത്താൽ മതി. എന്റെ കയ്യിലുള്ള അത്ര ഇട്ട് കൊടുത്താൽ മതി ഒരു റോസിന്. ഇതാ ഇത്രയും മതിയാവും. ഇതൊന്ന് ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ റോസാ ചെടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് യൂസ് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെ നിറച്ചു പൂക്കൾ ഉണ്ടാവുന്ന റോസാ ചെടികൾ ഉണ്ടാവും. അപ്പൊ എന്റെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ടുള്ള എന്റെ ഓഫർ ഉണ്ട്. ഈ വീഡിയോ പരമാവധി വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് ഷെയർ ചെയ്യുക. 70 അതിൽ കൂടുതലോ പേര് കണ്ടു എന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ വാട്സപ്പിലേക്ക് അയച്ചു തരാം. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റാറ്റസ് വെക്കുന്നവര് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എന്റെ വീഡിയോക്ക് അടിയിൽ കമന്റ് ആയിട്ട് എന്റെ ചാനലിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളോ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമന്റ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് അയച്ചു തരണം. അവർക്ക് ഒരു റോസ് മിക്സ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. പക്ഷെ അതിന്റെ കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടതാണ്. അപ്പൊ ഇതിന്റെ വിജയികളെ അടുത്ത വീഡിയോകളിലായിട്ട് പറയാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.